ഈവനിങ് എവരിബഡി, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഈ ടോക്ക് ഷോയിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ പ്രധാന വിഷയം കർക്കിടക ചികിത്സയെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണ്. അടുത്ത മാസം ചിങ്ങമാസം 1-ാം തീയതിയായി, അടുത്ത വർഷമായി 1198 ആയി കഴിഞ്ഞ അടുത്ത വർഷം ആകുമ്പോൾ. ഈ വർഷം 1197 കൊല്ലവർഷം. അപ്പോ നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ പുതുമയാർന്ന ഒരു ശരീരത്തോടുകൂടി പുതുവർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പാകത്തിന് കർക്കിടകം നമുക്കൊരു അവസരം തന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മാസക്കാലം നമുക്ക് എല്ലാവർക്കും അറിയാം ആയുർവേദത്തിന് രണ്ട് വിഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ആതുരവൃത്തം, രണ്ട് സ്വസ്ഥവൃത്തം. ആതുരവൃത്തം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ പറ്റിയുള്ള വിവരങ്ങളും അതിനുള്ള ചികിത്സകളുമാണ് പ്രധാനമായിട്ട് വിവരിക്കുന്നത്. അപ്പോ ആതുരവൃത്തത്തിൽ 4 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് രോഗകാരണങ്ങൾ, രണ്ട് ഓരോ രോഗത്തിന്റെയും ലക്ഷണങ്ങൾ, മൂന്നാമത്തെ കാര്യം ഓരോ രോഗത്തിനുള്ള ചികിത്സകൾ, നാലാമത്തെ കാര്യം ആ ഓരോ രോഗവും വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, ആ രോഗത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ വരാതിരിക്കാനുള്ള ജീവിതചര്യകൾ എന്തൊക്കെയാണ് എന്ന് വിവരിക്കുന്നത്. അങ്ങനെ 4 കാര്യങ്ങളാണ് ഒരു രോഗത്തെപ്പറ്റി ഒരു ആയുർവേദ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആയുർവേദ വൈദ്യൻ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഈ ആയുർവേദത്തിന്റെ മറ്റേ ഭാഗമാണ് സ്വസ്ഥവൃത്തം. സ്വസ്ഥവൃത്തം എന്ന് പറഞ്ഞാല് ആരോഗ്യം ഉള്ള ഒരാളില്, രോഗം ഒന്നും ഇല്ലാത്തയാളില് ശരീരത്തെ ആരോഗ്യകരമായി പരിരക്ഷിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് സ്വസ്ഥവൃത്തം. ഈ സ്വസ്ഥവൃത്തത്തിനാണ് ആയുർവേദത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കാരണം രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ ശ്രദ്ധിക്കുകയാണ് എന്ന് മനസ്സിലാക്കി രോഗം വരാതിരിക്കത്തക്ക രീതിയിൽ ശരീരത്തെ സംസ്കരിച്ച് രോഗപ്രതിരോധ ശക്തിയൊക്കെ നിലനിർത്തുന്ന ഒരു രീതിയാണ് സ്വസ്ഥവൃത്തത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഈ സ്വസ്ഥവൃത്തം ആണ് പ്രാധാന്യം എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രക്ഷാളനാധി പങ്കസ്യ ദൂരാത് അസ്പർശനം വരം എന്നാണ് പറയുക. അതായത് ഒരു നമ്മൾ വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ചെളി കാണുകയാണെങ്കിൽ നമ്മുടെ ചെളി ചവിട്ടാതെ മാറി നടക്കും. ശരിക്കു പറഞ്ഞാല് ചെളിയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ കാല് കഴുകണം പിന്നെ. അപ്പോ ചെളിയിൽ ചവിട്ടിയിട്ട് കാൽ കഴുകുന്നതിനേക്കാൾ നല്ലത് ചെളിയിൽ ചവിട്ടാതെ ശ്രദ്ധിക്കുന്നതാണ് എന്ന് പറയുന്നതാണ് പ്രക്ഷാളനാധി പങ്കസ്യ ദൂരാത് അസ്പർശനം വരം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല് നമ്മള് രോഗം പിടിപെടാതെ നോക്കുകയാണെങ്കിൽ, ശരീരത്തെ ആരോഗ്യകരമായി പരിരക്ഷിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നതാണ്. പറയുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ആദ്യം പറഞ്ഞ പ്രക്ഷാളനാധി പങ്കസ്യ ദൂരാത് അസ്പർശനം വരം. അപ്പോ ആയുർവേദത്തിൽ രോഗചികിത്സയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് സ്വസ്ഥവൃത്തത്തിനാണ്. സ്വസ്ഥവൃത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരാള് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കുന്നത് വരെ എന്തെല്ലാം ജീവിതചര്യകൾ അനുഷ്ഠിക്കണം, അതായത് ഏതൊക്കെയാണ് ആരോഗ്യകരമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്, വ്യായാമമാണെങ്കിൽ എത്ര ദൂരം ഒരാൾ നടക്കണം അല്ലെങ്കിൽ എന്ത് വ്യായാമമാണ് ചെയ്യേണ്ടത്, പല്ല് തേക്കുന്ന രീതി എങ്ങനെയാണ്, ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ ദിനചര്യ എന്നാണ് പറയുന്നത്. ദിനചര്യയിൽ വിവരിക്കുന്നത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞ് ഭൂമി ദേവിയെ തൊട്ടുകൊണ്ട് കൈ നിറകയിൽ വെച്ചിട്ട് കട്ടിൽ നിന്നും കാല് തറയിൽ തൊടുന്ന ആ അവസരം മുതൽ രാത്രി നമ്മൾ കിടക്കുന്നതുവരെ ഉറങ്ങാൻ കിടക്കുന്നതുവരെയുള്ള എല്ലാ സമയത്തും നമ്മൾ എന്തൊക്കെ ആചരിക്കണം, നമ്മുടെ ചിന്ത പോലും എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ കൃത്യമായി ഈ വിശദീകരിക്കുന്ന ഈ ഭാഗത്തിനെയാണ് ദിനചര്യ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ദിനചര്യ നമുക്ക് എല്ലാ ദിവസവും എല്ലാ കാലവും ഒരേപോലെ കൊണ്ടു നടക്കാൻ കഴിയില്ല. കാരണം കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഒരു ഉദാഹരണമായിട്ട് ഗ്രീഷ്മ ഋതു അല്ലെങ്കിൽ വേനൽക്കാലത്ത് പകൽ സമയം കൂടുതലും അതുപോലെ തന്നെ രാത്രി സമയം കുറവുമായിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് പകൽ ഉറങ്ങാനുള്ള
ഒരു പകലുറങ്ങാൻ ശാസ്ത്രം സമ്മതം കൊടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് മറ്റ് ഋതുക്കളില് പകലുറങ്ങാൻ സമ്മതം കൊടുത്തിട്ടില്ല. അപ്പൊ ഈ രീതിയിലൊക്കെ ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഋതുചര്യ ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ ശിശിരം, ഹേമന്തം, വസന്തം എന്ന് പറഞ്ഞിങ്ങനെ ആറ് ഋതുക്കളെയാണ് നമ്മൾ പറയുന്നത്. ശിശിരോധ വസന്തഷ്ട ഗ്രീഷ്മവർഷാ ശരത്തിമ. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം. ഒരിക്കൽ കൂടി പറയാം, ശിശിരം വസന്തം, ഗ്രീഷ്മം, വർഷം, ഹേമന്തം, ശരത്ത്, ഇങ്ങനെ ആറ് ഋതുക്കളെയാണ് പറയുന്നത്. ഈ ആറ് ഋതുക്കൾക്കനുസരിച്ചിട്ട് ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിനെ വിവരിക്കുന്ന ശാസ്ത്രഭാഗമാണ് ഋതുചര്യ. ഋതുക്കൾക്കനുസരിച്ചിട്ട് കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ദിനചര്യയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഋതുചര്യ. അപ്പൊ നമുക്കിപ്പോ ഇവിടെ ഋതുചര്യയിലേക്കാണ് വരുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ആയുർവേദത്തെ രണ്ടായിട്ട് തിരിക്കുന്ന കാര്യം പറഞ്ഞു, ആതുരവൃത്തം, സ്വസ്ഥവൃത്തം. ആ ആതുരവൃത്തത്തിൽ നാല് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു രോഗത്തെ പറ്റി, അതും മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വസ്ഥവൃത്തത്തിലേക്ക് വരുന്നു. സ്വസ്ഥവൃത്തത്തിൽ രണ്ട് ഭാഗമുണ്ട്, ഒന്ന് ദിനചര്യ, ഒന്ന് ഋതുചര്യ. ദിനചര്യ എന്ന് പറയുന്നത് നമ്മൾ ദിവസേന രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നേരം കിടക്കുന്നതുവരെ ആരോഗ്യകരമായ അനുഷ്ഠാനങ്ങളെ ദിനചര്യ എന്ന് പറയുന്നു. ഈ ഋതുക്കൾക്കനുസരിച്ചിട്ട് ദിനചര്യയിൽ വരുത്തുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഋതുചര്യ. ഋതുചര്യ ശരിക്കു പറഞ്ഞാല് നമുക്ക് ഈ കർക്കിടകത്തിൽ ഇവിടെ പ്രസക്തമായിരിക്കുന്നത് ഋതുചര്യയാണ്. ഉദാഹരണമായിട്ട് കർക്കിടകത്ത് നമുക്കറിയാം, നമ്മൾ ഇടവപ്പാതി, അതായത് കുറെ വേനൽമഴയൊക്കെ ഇത്തവണ കിട്ടി, അത് കഴിഞ്ഞിട്ട് ഇടവപ്പാതി ഏതാണ്ട് ജൂൺ ഒന്നാം തീയതിയോടുകൂടി ഇടവപ്പാതി എത്തുന്നു. കാലവർഷം തുടങ്ങുന്നു, ധാരാളം മഴ കിട്ടുന്നു. ഇതിനിടയ്ക്ക് കർക്കിടക മാസത്തിലൊരു തിരുവാതിര ഞാറ്റുവേല വരുന്നു, ധാരാളം മഴ കിട്ടുന്നു. ഈ അവസരത്തിലൊക്കെ ഭൂമിക്ക് തണുപ്പ് സംഭവിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയൊരു വേനൽക്കാലം, ഗ്രീഷ്മ ഋതു കഴിഞ്ഞതിന് ശേഷമാണ് വർഷ ഋതു ഉണ്ടാകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം കാര്യം, ഗ്രീഷ്മ ഋതുവിന് ശേഷമാണ് വർഷ ഋതു. പക്ഷെ ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുന്ന ആ ഭൂമിയിലേക്ക് ജലം വീഴുന്നു, ഭൂമി തണുക്കുന്നു, മനുഷ്യ ശരീരവും അതിനനുസരിച്ചിട്ട് പ്രതികരിക്കുന്നു. അതായത് ശരിക്കു പറഞ്ഞാല് ഈ സ്ഥൂലമായ ഈ ലോകത്തിന്റെ ഒരു സൂക്ഷ്മ അംശമാണ് മനുഷ്യ ശരീരം എന്നാണ് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, സ്ഥൂലമായ ഈ ലോകത്തിന്റെ സൂക്ഷ്മ അംശമാണ് മനുഷ്യ ശരീരം എന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യ ശരീരം വളരെ സൂക്ഷ്മമാണ് സ്ഥൂലമായ ഈ പ്രകൃതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പൊ ഈ പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ശരീരം വളരെ സൂക്ഷ്മമാണ്. പക്ഷേ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം മനുഷ്യ ശരീരത്തിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ചൂട് കാലത്ത് മഴ പെയ്ത് അന്തരീക്ഷത്തിലെ ചൂട് കുറയുന്നതോടുകൂടി മനുഷ്യ ശരീരത്തിലെ ജഠര അഗ്നി അല്ലെങ്കിൽ അഗ്നിയുടെ ബലം കുറയുന്നു. എന്ന മാതിരി നമുക്ക് ശരീരത്തിൽ ധാരാളം മാറ്റങ്ങൾ കാലാവസ്ഥ മാറ്റം മൂലം ഉണ്ടാകുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ശരീരത്തെ ദോഷകരമായി ബാധിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഓരോ ഋതുക്കൾക്കനുസരിച്ചിട്ടും ദിനചര്യകളിൽ മാറ്റം വരുത്തി ഋതുചര്യ അനുസരിച്ചിട്ട് ജീവിക്കണം. അപ്പൊ അങ്ങനെ കർക്കിടക മാസത്തിൽ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ, ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ അഗ്നിബലം, ജഠരാഗ്നിബലം എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശക്തിയാണ്. ഈ രോഗപ്രതിരോധ ശക്തി തന്നെ പെട്ടെന്ന് കുറയുന്നു. അപ്പൊ പെട്ടെന്ന് ഈ രോഗപ്രതിരോധ ശക്തി കുറയുമ്പോൾ നമുക്ക് പനി തുടങ്ങിയ അസുഖങ്ങൾ ധാരാളം വരാനുള്ള, രോഗപ്രതിരോധ ശക്തി വരും കുറയുമ്പോൾ ഏതണുക്കൾക്കും നമ്മുടെ ശരീരത്തെ ബാധിച്ച് കീഴടക്കി രോഗം ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ നമുക്ക് രോഗം വരാതിരിക്കണമെങ്കിൽ ഋതുക്കൾക്കനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തെ സംസ്കരിക്കേണ്ടതുണ്ട്. ഈ കർക്കിടകത്ത് സംഭവിക്കുന്നത് വേറെ ഒന്നല്ല, ഇത് തന്നെയാണ്. അതായത് ശരിക്കു പറഞ്ഞാല് അന്തരീക്ഷത്തിന്റെ തണുപ്പ് കൊണ്ട് ജഠരാഗ്നി മാന്ദ്യം, ശരിക്കു പറഞ്ഞാല് ശരീരത്തിന്റെ ഉപചയവും അപചയവും എല്ലാം ആകപ്പാട് താറുമാറാക്കും. നമ്മുടെ വിശപ്പ് കുറയുന്നു, ദഹനശക്തി കുറയുന്നു, ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകാംശങ്ങളുടെ ആകിരണം കുറയുന്നു, അതിന്റെ ആകപ്പാടെയുള്ള ശരീരത്തിനുള്ളിലെ വിനിമയമെല്ലാം തകരാറിലാവുന്നു. ഇങ്ങനെ തകരാറിലാകാതിരിക്കണമെങ്കിൽ നമ്മൾ അഗ്നിയെ ശരിക്ക് രക്ഷിച്ച്
കൊണ്ടു നടക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ അവസരത്തിലാണ് നമ്മൾ കർക്കിടക കഞ്ഞി എന്നെല്ലാം പറയുന്നത്. അതായത് ആഹാരത്തെ ഔഷധീകരിക്കുന്ന ഒരു രീതി ആയുർവേദത്തിലുണ്ട്. ആഹാരത്തെ ഔഷധീകരിക്കുക, ആഹാരവും ഔഷധവും രണ്ടും രണ്ടാണെന്ന് നമുക്കറിയാം. പക്ഷേ ആഹാരത്തെ നമുക്ക് ഔഷധീകരിക്കേണ്ടതായ ചില അവസരങ്ങൾ വരും. ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ഒരു നേരമെങ്കിലും ആഹാരത്തെ ഔഷധീകരിക്കുന്ന ഒരു രീതിയാണ് കർക്കിടക കഞ്ഞി. അതെന്താണെന്ന് വെച്ചാല് നമ്മള് ഈ പിപ്പലി പിപ്പലി മൂലം ചവ്യ ചിത്രക നാഗരേഹി പഞ്ചഭി കോലമാത്രം യത് പഞ്ചകോലം തദുച്ചതി. പിപ്പലി പിപ്പലി മൂലം കാട്ടുമുളകിൻ വേര് കൊടുവേലിക്കിഴങ്ങ് ചവ്യ ചിത്രക നാഗരം ചുക്ക്, ഇങ്ങനെ അഞ്ച് ഔഷധങ്ങളുടെ ഒരു ചേരുവയാണ് പഞ്ചകോലം എന്നറിയപ്പെടുന്നത്. ഈ പഞ്ചകോലം നമുക്ക് മാർക്കറ്റിൽ കിട്ടും. പഞ്ചകോല ചൂർണം എന്നുള്ള പേരിലെ ഒരു പൊടിയായിട്ട് അവൈലബിൾ ആണ്, ലഭ്യമാണ്. ഈ പഞ്ചകോല ചൂർണം 30 ഗ്രാം എടുത്ത് ഒരു 2 ലിറ്റർ വെള്ളത്തിൽ 5 മിനിറ്റ് കലക്കി 5 മിനിറ്റ് തിളപ്പിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, പഞ്ചകോല ചൂർണം 30 ഗ്രാം എടുത്ത് 30 ഗ്രാം എടുത്ത് നമ്മൾ 2 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമ്മൾ അതിനെ 5 മിനിറ്റോളം തിളപ്പിക്കുന്നു നന്നായിട്ട്. എന്നിട്ട് ആ വെള്ളം അരിച്ചെടുക്കുന്നു. ആ അരിച്ചെടുത്ത ഔഷധയുക്തമായ ജലത്തിൽ നമ്മൾ പൊടിയരിയിട്ട് കഞ്ഞി വെക്കുന്നു. ഈ കഞ്ഞി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതൊരു ഔഷധ കഞ്ഞിയായി. ഇതിനെയാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കർക്കിടക കഞ്ഞിയുടെ ചേരുവ പഞ്ചകോലം തന്നെയാണ്. അപ്പൊ ഈ കഞ്ഞി നമുക്ക് കർക്കിടക മാസത്തിൽ 15 ദിവസമെങ്കിലും ഒരു നേരം ഈ കഞ്ഞി കഴിക്കുന്ന ആളുകൾക്ക് ദഹന സംബന്ധമായ തകരാറുകളോ മെറ്റബോളിക് ഡിസോർഡേഴ്സോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. കാരണം അത്രയേറെ അഗ്നിക്ക് ദുഷ്ടി സംഭവിക്കുന്ന ഒരു സമയമാണിത്. അഗ്നിയെ നമ്മൾ പരിരക്ഷിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ അഗ്നിയെ പരിരക്ഷിക്കാനായിട്ട് ഈ കഞ്ഞി കഴിക്കുന്നു. ഈ കഞ്ഞി നമുക്ക് തോന്നുന്നു ദുസ്വാദുണ്ടാവുമെന്ന്. ഞാൻ പലതവണ കഴിച്ചു നോക്കിയിട്ടുണ്ട്, ഇതിന് യാതൊരു ദുസ്വാദുമില്ല. സാധാരണ കഞ്ഞിയുടെ സ്വാദ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിന് ഇതിനെ കുറച്ച് സ്വാദുണ്ടാക്കാനായിട്ട് നമുക്ക് നാളികേരപ്പാൽ ചേർക്കാം, അതുപോലെ ഇഞ്ചിയും തേങ്ങയും അല്പം ഉപ്പും ചേർത്ത് നല്ലൊരു ചമ്മന്തി ഇഞ്ചി ചമ്മന്തി ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ അഗ്നിയെ പോഷിപ്പിക്കുന്ന രീതിയിലുള്ള, എന്നാൽ സ്വാദിനെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്ത് ഈ ഔഷധ കഞ്ഞിയെ നമുക്ക് പരിപോഷിപ്പിക്കാം. ഈ കഞ്ഞി ഒരു നേരം കഴിക്കുക. ബാക്കിയുള്ള നേരങ്ങളിൽ ഒന്നോ രണ്ടോ നേരം ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ ലഘുവായ ഭക്ഷണം മാത്രം കഴിക്കുക. അതായത് എണ്ണമയുള്ള പലഹാരങ്ങൾ ഒഴിവാക്കുക, കാച്ചിയ മോര് കൂട്ടാം, തൈര് കഴിക്കരുത്, ഐസ്ക്രീം നാരങ്ങാവെള്ളം തണുത്തതൊന്നും കഴിക്കരുത്, വറുത്ത മീനും ഇറച്ചിയും ഏതായാലും കഴിക്കരുത്. വലിയ നിർബന്ധമുള്ളവർക്ക് മീൻ കറി മാത്രം കഴിക്കാം, അതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയൊക്കെ എളുപ്പം ദഹിക്കുന്ന ആഹാര സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു മാസം കഴിച്ചു കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ദഹന സംബന്ധമായ ജഠരാഗ്നി സംബന്ധമായ രോഗങ്ങൾ ഈ കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ ഈ വർഷ ഋതുവിൽ ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ കഴിയും. അത് നമുക്ക് രോഗപ്രതിരോധ ശക്തിയെ നൽകുന്നു. അത് കൂടാതെ തന്നെ നമുക്ക് രോഗം വരാതിരിക്കുന്നു എന്നത് കൂടാതെ തന്നെ നമുക്ക് അടുത്ത വർഷം പുലരുമ്പോൾ ചിങ്ങമാസത്തിൽ നമുക്ക് ഇനിയുള്ള 11 മാസം, ചിങ്ങം മുതലുള്ള 11 മാസം നമുക്ക് ആരോഗ്യകരമായിട്ട് ഇരിക്കാനും കഴിയുന്നു. അങ്ങനെ കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്ന ആഹാരത്തെ ഔഷധീകരിക്കുന്ന രീതി നമ്മൾ അഡോപ്റ്റ് ചെയ്തേ മതിയാകും, സ്വീകരിച്ചേ മതിയാകും. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കൂൾ തുറക്കുമ്പോഴും അതുപോലെ തന്നെ മഴ ശക്തിയായിട്ട് പെയ്യുമ്പോഴും കേരളത്തിൽ ധാരാളമാണ് ചിക്കൻഗുനിയ മുതൽ ഇപ്പൊ കൊറോണ വരെയുള്ള എത്രയോ, ഇന്നിപ്പോ കൊരങ്ങം പനി എന്നും പറഞ്ഞുള്ള പനികളും പലവിധത്തിലുള്ള പനികളും ഈ ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ആഹാരത്തെ ഔഷധീകരിക്കുന്ന രീതി എല്ലാവരും അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പകർച്ചപ്പനികളിൽ നിന്ന് നമുക്കെല്ലാം രക്ഷപ്പെടാൻ പറ്റും. കാരണം പകർച്ചപ്പനി എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാരിൽ മാത്രം വരുന്ന രോഗമാണ്. പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമേറിയവരിലുമാണ് ഇതുണ്ടാകുന്ന അർത്ഥം. ഇനി അടുത്തതായിട്ട് നമുക്ക് കർക്കിടകത്തിൽ ചെയ്യുന്ന ചികിത്സകളാണ്. കർക്കിടകത്തിൽ നമുക്ക് വിശ്രമിച്ചിരുന്ന് നമുക്ക് ദേഹത്ത് എണ്ണയിടുക, അതുപോലെ ഇലക്കിഴി ചെയ്യുക, അതുപോലെ തന്നെ വയറിളക്കുക, അതുപോലെ വസ്തു ചെയ്യുക തുടങ്ങിയ ചികിത്സകൾ കൂടി ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഞാൻ 1978
ഒരു വൈദ്യരത്ന നീലകണ്ഠൻ മൂസിന്റെ അടുത്ത് തൃശ്ശൂര് പ്രാക്ടീസിന് നിന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിന് ഒരു 90 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. അദ്ദേഹം 96-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. എല്ലാ കൊല്ലവും അദ്ദേഹം കർക്കിടക ചികിത്സയ്ക്ക് വിധേയനാകാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാമുണ്ട്, കഴിഞ്ഞ കൊല്ലം മരിച്ച പി കെ വാര്യർ 100 വയസ്സ് തികഞ്ഞിട്ടാണ് മരിച്ചത്. അദ്ദേഹം ഇതുപോലെ തന്നെ എല്ലാ വർഷവും കർക്കിടക ചികിത്സയ്ക്ക് വിധേയനാകാറുണ്ട്. അപ്പോ ഈ ചികിത്സകൾക്ക് വിധേയമാകുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു 325 ദിവസത്തിൽ നമ്മൾ 15 ദിവസം ചികിത്സയ്ക്കായിട്ട് മാറ്റിവെക്കാൻ സാധിക്കുകയാണെങ്കിൽ ബാക്കി 350 ദിവസവും നമുക്ക് ആരോഗ്യകരമായി ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ കർക്കിടക ചികിത്സയുടെ ഏറ്റവും പ്രാധാന്യം. അപ്പൊ ഇതൊരു പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നുള്ള രീതിയിൽ രോഗപ്രതിരോധത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള കേരളീയ വൈദ്യ ശാസ്ത്രത്തിന്റെ ആയുർവേദം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യയിലൊന്നും ഈ കർക്കിടക ചികിത്സയ്ക്ക് വലിയ പ്രാധാന്യമില്ല. കേരളത്തിലെ വൈദ്യന്മാര് ആയുർവേദ തത്വങ്ങൾക്ക് യാതൊരു ലോപവും വരാത്ത രീതിയിൽ ഡിസൈൻ ചെയ്ത, രൂപകൽപ്പന ചെയ്ത ഒരു ചികിത്സാ രീതിയാണ് ഈ കർക്കിടക ചികിത്സ. അതുകൊണ്ട് കേരളീയരെല്ലാവരും തന്നെ ഈ ചികിത്സയ്ക്ക് വിധേയരാവുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യത്തോടു കൂടി ചിങ്ങമാസം മുതലുള്ള 11 മാസങ്ങളും ജീവിക്കാൻ കഴിയും. അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ലഘു പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. മിൻഡി ഓൺലൈനുള്ള നന്ദി പ്രത്യേകം ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതിന് അവസരം തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.